ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಮಟ್ಟದ ಕಣ್ವತೀರ್ಥ ಶಾಲಾ ಮಕ್ಕಳ ಪ್ರವೇಶೋತ್ಸವ ಕಾರ್ಯಕ್ರಮವು ವಾರ್ಡ್ ಸದಸ್ಯೆ ಶೋಭಾ ಶೆಟ್ಟಿಯವರ ಅಧ್ಯಕ್ಷತೆಯಲ್ಲಿ ಜರುಗಿತು. ಕಾರ್ಯಕ್ರಮವನ್ನು ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷ ಅಬ್ದುಲ್ ಅಜೀಜ್ ಹಾಜಿ ದೀಪ ಬೆಳಗಿಸುವ ಮೂಲಕ ಉದ್ಘಾಟಿಸಿದರು. ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ವ್ಯಾಪ್ತಿಯಲ್ಲಿ ಅತ್ಯಧಿಕ ಮಕ್ಕಳ ಪ್ರವೇಶಾತಿ ಈ ಶಾಲೆಯಲ್ಲಿ ನಡೆದಿದೆ. ಈ ಶಾಲೆಗೆ ಈ ವರ್ಷ 1ನೇ ತರಗತಿಗೆ 23 ವಿದ್ಯಾರ್ಥಿಗಳು ಹಾಗೂ ಉಳಿದ ತರಗತಿಗಳಿಗೆ 10 ಮಂದಿ ಹೊಸ ವಿದ್ಯಾರ್ಥಿಗಳು ದಾಖಲಾಗಿದ್ದಾರೆ. അവരെ നമ്മുടെ സ്കൂളിൽ ചേർത്തത് കൊണ്ട് ഒരു രക്ഷിതാക്കളുടെ കടമ പൂർത്തിയാവുന്നു. അല്ലെങ്കിൽ അവർക്ക് ട്യൂഷൻ എടുത്തത് കൊണ്ടോ അവർ വീട്ടിൽ പഠിപ്പിച്ചത് കൊണ്ടോ ഒരു രക്ഷിതാവിൻ്റെ കടമ പൂർത്തിയാവുന്നു. ഒരു സർക്കാരിനും ഒരു ജനപ്രതിനിധിക്കും ഏതുപോലെ ഉത്തരവാദിത്തമാണ് ഈ സ്കൂളിനെ പറ്റും അതേ ഉത്തരവാദിത്തം രക്ഷിതാക്കൾക്കുമാണ്. അപ്പോൾ വിദ്യ നന്നാവണമെങ്കിലും അവിടുത്തെ സാഹചര്യം, ഈ സ്കൂളിൻ്റെ സാഹചര്യം, ഈ സ്കൂളിൻ്റെ ചുറ്റുപാടും, ഈ സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളും നന്നാവണമെങ്കിൽ അധ്യാപകരെ പോലെ തന്നെ രക്ഷിതാക്കളും കടപെട്ട് അതിനെ നിർവഹിക്കണം. അപ്പോഴാണ് എല്ലാവരും ചേർത്ത് വന്ന് ഒരു സ്കൂളിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും. ಈ ಸಂದರ್ಭ ಶಾಲಾ ರಕ್ಷಕ ಶಿಕ್ಷಕ ಸಂಘದ ಅಧ್ಯಕ್ಷ ಸಲೀಂ, ಹಳ್ಳಿ ವಿದ್ಯಾರ್ಥಿ ಸಂಘದ ಅಧ್ಯಕ್ಷ ಜಬ್ಬಾರ್ ಸೇರಿದಂತೆ 106 ಮಂದಿ ಪಾಲ್ಗೊಂಡಿದ್ದರು.